ഷവർമയുടെ പ്രധാന ഘടകം എന്ന് പറയുന്നത് അതിൻ്റെ ചിക്കനിലാണ്. ആ ചിക്കൻ എത്രത്തോളം നന്നായിട്ട് മാരിനേറ്റ് ചെയ്യുന്നോ അത്രത്തോളം ടേസ്റ്റ് ഷവർമയ്ക്ക് കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഈ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് ഒരു രാത്രി മുഴുവൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് പിറ്റേന്ന് ഇത് യൂസ് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമേ ചിക്കൻ മാരിനേറ്റ് ചെയ്തു, അത് ഞാൻ ഇപ്പം ഫ്രിഡ്ജിൽ സൂക്ഷിക്കും. എന്നിട്ട് നാളെ എടുത്തിട്ടാണ് ഞാൻ ഷവർമ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രത്തോളം ചിക്കൻ മാംസം നമുക്ക് സോഫ്റ്റായി കിട്ടുകയും ചെയ്യും. ആ ഷവർമയ്ക്ക് അത്രത്തോളം ടേസ്റ്റും കൂടും. ചിക്കൻ്റെ എല്ലാം കളഞ്ഞ് മാംസം മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മാംസം ഒട്ടും കട്ടിയില്ലാത്ത രീതിയിൽ ചെത്തിയെടുക്കണം. അപ്പോൾ അതിന് കൂടെ വരുന്ന ചെറിയ ചെറിയ പീസുകളൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, അതൊന്നും കളയണ്ട. ചെറിയ പീസെല്ലാം ഇട്ട് നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കണം. കാരണം ഈ ചെറിയ പീസെല്ലാം നമുക്ക് ഷവർമയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇത് ഒരു രാത്രി മുഴുവൻ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം ഉപയോഗിക്കുക. എങ്കിൽ മാത്രമേ ആ മാംസം നന്നായിട്ട് സോഫ്റ്റായിട്ട് വരത്തുള്ളൂ, ഷവർമയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ചിക്കൻ വേവിക്കുമ്പോൾ ഒട്ടും ഓയിൽ യൂസ് ചെയ്യരുത്. കാരണം ഓയിൽ യൂസ് ചെയ്യാതെ ഫ്രൈ ചെയ്തെടുത്താലേ നമുക്ക് ആ കടകളിൽ നിന്ന് കിട്ടുന്ന ഷവർമയുടെ ടേസ്റ്റ് വരത്തുള്ളൂ. ഓയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചിക്കൻ ഫ്രൈയുടെ ടേസ്റ്റായി പോകും. അപ്പോൾ നമുക്ക് ഇതുപോലെ ഓയിൽ ഒട്ടും യൂസ് ചെയ്യാതെ ഫ്രൈ ചെയ്ത് വേവിച്ചെടുക്കണം. ചിക്കൻ ഇതുപോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് പിച്ചി എടുക്കണം. കാരണം ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്കും നമുക്ക് ആ കടയിൽ നിന്ന് അരിഞ്ഞ് കിട്ടുന്ന ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. നമ്മൾ കത്തി വെച്ച് മുറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ആ ഒരു രീതിയിൽ കിട്ടത്തില്ല. അപ്പം നമ്മളിങ്ങനെ കൈ കൊണ്ട് പിച്ചി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ ചെറുതായിട്ട് കിട്ടും.
അപ്പം നമ്മുടെ മനോഹരമായ ബ്രെഡ് പോക്കറ്റ് ഷവർമ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് കുബൂസിൽ വേണമെങ്കിലും വെച്ച് ചുരുട്ടി കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിരിക്കും. ഈ ഒരു രീതിയിൽ തന്നെ ചിക്കൻ നമ്മൾ വേവിച്ചെടുത്തു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഷവർമയുടെ അതേ ടേസ്റ്റ് തന്നെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും മറ്റൊരു മനോഹരമായ വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.